അസ്സലാമലൈക്കും വറഹ്മത്തുള്ള. അപ്പം നമ്മളെ ബംഗാളി യാത്രയുടെ അനുഭവങ്ങളാണ് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തത്. ഇന്നത്തെ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡില്, കണ്ണൂരേക്കുള്ള ബസ് കാത്തിരിക്കുകയാണ്. സമയം ഏകദേശം 12 മണിയോട് അടുത്തിട്ടുണ്ട്. 1 മണിക്കാണ് കണ്ണൂരിൽ നമുക്ക് ട്രെയിൻ. ഇനിയും ആ ബസ് വന്നിട്ടില്ലെങ്കിൽ, നമ്മൾ അടുത്ത ബസ്സിന് കാത്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ട്രെയിൻ നമുക്ക് ലേറ്റാവും. അങ്ങനെ കുറച്ച് സമയം കൂടെ കാത്തിരുന്നു, ബസ് വരുന്നില്ല. ഏതായാലും നമ്മൾ കാറിൽ തന്നെ പോകാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞിരുന്നു കൂടെയുള്ള സുഹൃത്ത്, തളിപ്പറമ്പുള്ള ഒരു സുഹൃത്തിൻ്റെ, അവരുടെ കുടുംബത്തിലുള്ള ഒരാളുടെ കാറിൽ നമ്മൾ കണ്ണൂരേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ 4 ആളും അവരും 2 ആളും അടക്കം നമ്മൾ കണ്ണൂരേക്ക് യാത്ര പോയി. ബസ് കാറിൽ രാത്രി കണ്ണൂരിലേക്ക് തിരിച്ചു. കണ്ണൂര് ഏകദേശം ട്രെയിൻ വരുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റ് മുമ്പ് തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് ട്രെയിന് കൊൽക്കത്തയിലേക്ക് നേരിട്ടാണ് രാത്രി 1 മണിക്ക്. ഇപ്പോൾ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് അൽമക്കറിൽ കൂടെ പഠിക്കുന്ന 3 സുഹൃത്തുക്കൾ വന്നിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ. അങ്ങനെ അവരവിടെ വന്നു, നമ്മൾ ഒരുമിച്ചൊരു ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് യാത്രയാവുകയാണ്. നമ്മൾ കുറച്ച് സമയം കാത്തിരുന്നു, അപ്പോഴേക്ക് നമുക്ക് പോകേണ്ട ട്രെയിൻ വന്നു. കണ്ണൂരിൽ നിന്ന് കൊൽക്കത്തയിലേക്കുള്ള ട്രെയിൻ വന്നു. ആകാംക്ഷ ഒരുപാടുണ്ട്, കാരണം ആദ്യത്തെ യാത്രയാണ്, അതും ഒരു ലോങ് യാത്ര. ഏകദേശം 40 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് കേട്ടോ. 40 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയൊക്കെ ആദ്യമായിട്ടായിരിക്കും. ഒരു 10 മണിക്കൂറിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന യാത്രയൊന്നും ജീവിതത്തിൽ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് 40 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിൻ യാത്ര കൂട്ടുകാരോടൊത്ത് പോകുന്നത്. അപ്പോൾ ട്രെയിൻ വന്നപ്പോൾ തന്നെ വലിയ ആകാംക്ഷയായി. പെട്ടെന്ന് ബാഗൊക്കെ എടുത്ത് നമ്മൾ കൂടെ യാത്രയാക്കാൻ വന്നവരോട് യാത്ര പറഞ്ഞ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ട്രെയിനിലേക്ക് കയറി. ട്രെയിനിലേക്ക് കയറുമ്പോൾ നമ്മുടെ ടിക്കറ്റിൽ നമുക്ക് നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ ഏത് ബോഗിയിലാണ് കയറേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ നമ്മോട് പറഞ്ഞിരുന്നു. ആ ബോഗി കണ്ടെത്തി അതിൽ കയറി നമ്മൾ നമ്മുടെ ഇരിപ്പിടം ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നേരത്തെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോഴും നമുക്ക് RAC ആണ് കിട്ടിയത്. അതായത് 2 ബെഡ് 4 ആളുകൾക്ക് എന്നുള്ള രൂപത്തിലാണ് കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പരതിക്കൊണ്ടിരുന്നു, നമ്മുടെ ബെഡ് ഏതാണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ പരതിക്കൊണ്ടിരുന്നു. പക്ഷേ എല്ലാ ബെഡിലും ഓരോരുത്തരായിട്ട് ഉറങ്ങുന്നത് കാണുന്നുണ്ട്. സമയം 1 മണിയാണല്ലോ, ട്രെയിൻ മറ്റൊരു സ്ഥലത്തു നിന്ന് വരുന്നതാണ്, കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ആവുന്നതല്ല. അപ്പോൾ ഓരോരുത്തരായിട്ട് ഉറങ്ങുന്നത് കാണുന്നുണ്ട്. നമ്മുടെ സീറ്റ് കണ്ടെത്തുന്നില്ല, നമ്മുടെ 2-ൽ 1 കണ്ടെത്തി, 1 മാത്രം കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ കുറേ നോക്കുമ്പോഴാണ് നമ്മുടെ സീറ്റിൽ ഒരു ബംഗാളി കിടന്നുറങ്ങുന്നുണ്ട് നല്ല ഉഷാറായിട്ട്. അപ്പോൾ അദ്ദേഹത്തെ വിളിക്കണോ, വിളിച്ചാൽ അദ്ദേഹം എന്തെങ്കിലും പറയുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. ആദ്യമായിട്ടാണല്ലോ ഇതൊക്കെ. ഏതായാലും അദ്ദേഹത്തെ വിളിച്ച് ഇത് നമ്മളെ സീറ്റാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ അവിടെ നിന്ന് എണീച്ചു പോയി. നമ്മളവിടെ സാധനങ്ങളൊക്കെ സേഫാക്കി വെച്ച് അവിടെ ഇരുന്നു. പക്ഷെ കൂടെയുള്ള യാത്രക്കാരിലൊക്കെ മലയാളികൾ എന്ന് പറയാൻ 1-2 ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇതര സംസ്ഥാന തൊഴിലാളികളും മറ്റുമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിയായിരുന്നു, നമ്മുടെ സാധനങ്ങൾ എത്രത്തോളം സേഫാണെന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും രാത്രി 1 മണിയാണല്ലോ, ഉറങ്ങാം എന്ന് കരുതി സാധനമൊക്കെ സേഫാക്കി വെച്ച് ഈ ബെഡിലേക്ക് ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ്. പുറത്ത് കൂട്ടുകാർ കാത്തിരിക്കുന്നുണ്ട്, അവരോടൊക്കെ യാത്ര പറഞ്ഞ് ട്രെയിന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മെല്ലെ മെല്ലെ മൂവ് ആയി തുടങ്ങി. നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ സേഫാക്കി വെച്ച് ആദ്യം ആകാംക്ഷയോടെ ട്രെയിനിന്റെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു രാത്രിയിൽ, അതും ആദ്യത്തെ യാത്ര, ഒറ്റയ്ക്കുള്ള ആദ്യത്തെ യാത്ര, നല്ല എക്സ്പീരിയൻസ്. ഒരുപാട് പ്രതീക്ഷയോടെ നമ്മൾ, ഏതായാലും ഇപ്പൊ രാത്രി 1 മണിയാണ്, ഉറങ്ങാം എന്ന് കരുതി എല്ലാവരും ഉറങ്ങുകയാണ്. ബോഗിയിലൊക്കെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉറങ്ങാൻ വേണ്ടി ഒരുങ്ങുമ്പം TTR വന്നു. TTR വന്നിട്ട് എല്ലാവരും ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ, കുറെ ആളുകൾ യാത്ര ചെയ്തവർക്കൊക്കെ അറിയായിരിക്കും പുറത്തൊക്കെ യാത്ര ചെയ്തത്. അവർ സാധാ ജനറൽ കമ്പാർട്ട്മെന്റ് ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പർ കോച്ചിലൊക്കെ കയറിയിരിക്കും. അപ്പോൾ അവരെ പിടികൂടിയാൽ അവർക്ക് ചെറിയ ഫൈൻ എഴുതിയിട്ട് അവിടെ തന്നെ ഇരിക്കാൻ അനുവദിക്കും, അല്ലെങ്കിൽ അവരവിടുന്ന് മാറി മറ്റ് അവരെ ബോഗിയിലേക്ക് തന്നെ പോകും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ പരിസരത്തെ കൂടെ അവിടെ ഇവിടെ ഇരുന്നിരുന്ന കുറെ ആളുകൾക്ക്, നിലത്തൊക്കെ കടന്നിരുന്ന കുറെ ആളുകളൊക്കെ എഴുന്നേൽപ്പിച്ച് അവർക്കൊക്കെ ഫൈൻ എഴുതി വിടുന്നുണ്ട്. അങ്ങനെ TTR വന്നപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാൾ TTRനോട് ചോദിച്ചു, നമ്മൾ 4 ആൾക്ക് 2 സീറ്റാണുള്ളത്, എവിടെയെങ്കിലും സീറ്റിൽ ആരെങ്കിലുമൊക്കെ ഇരിക്കാത്തതുണ്ടെങ്കിൽ അവരോട് ആ സീറ്റ് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ കരുതിയത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ഈ ബോഗി, അല്ലെങ്കിൽ അടുത്ത ബോഗിയിലാണെങ്കിൽ പോലും നമുക്ക് പോയി ഇരിക്കാലോ എന്നൊക്കെ കരുതിയിട്ടാണ് ചോദിച്ചത്. പക്ഷേ അപ്പൊ TTR പറഞ്ഞത്, ഇപ്പൊ ഇത് കിട്ടിയത് തന്നെ നിങ്ങളെ ഭാഗ്യമാണ്, കാരണം ഫുള്ള് തൊഴിലാളികളായിരിക്കും, അവർ നാട്ടിലേക്ക് പോകുന്ന സമയമാണ്, കൊൽക്കത്ത വരെ അവർക്ക് ത്രൂ ആയിട്ട് കിട്ടുന്ന ഒരു ട്രെയിനും കൂടിയാണ്, അതുകൊണ്ട് അവരായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പം കൂടുതൽ പേടിയായി. കാരണം നമ്മൾ ഇതര സംസ്ഥാന തൊഴിലാളികളെയൊക്കെ ആ ഒരു രൂപത്തിലാണല്ലോ പലപ്പോഴും കാണാറുള്ളത്, അതുകൊണ്ട് തന്നെ കൂടുതൽ ഭയം തോന്നി. ഏതായാലും കണ്ണൂരിൽ നിന്ന് 1 മണിക്ക് സ്റ്റാർട്ടായതല്ലേ, കുറച്ച് ഉറങ്ങാന്ന് കരുതി. ഇപ്പോൾ ട്രെയിൻ ഏകദേശം നല്ല വേഗതയിൽ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളേതായാലും ഉറങ്ങാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബെഡ്ഷീറ്റൊക്കെ എടുത്ത് പുതച്ച്
ഈ ബെഡിൽ കിടന്നു. നല്ലൊരു മയക്കത്തിലേക്ക് എത്തിയിട്ടില്ല. ചെറുതായിട്ട് ഉറക്കിങ്ങനെ വരുമ്പോഴേക്ക് ഒരു ഒച്ചപ്പാട് കേട്ടിട്ടാണ് നമ്മൾ ഉറക്കി കെട്ടുന്നത്. അതായത് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് നമ്മൾ പോകുന്ന ബംഗാളിലെ തുയ്ബ ഗാർഡനിലെ ജോലി ചെയ്യുന്ന ഉസ്താദിന് കുറച്ച് സാധനങ്ങൾ അവരെ വീട്ടിൽ നിന്ന്, അതായത് കോഴിക്കോടുകാരനായ ഉസ്താദാണ്, അവരെ വീട്ടിൽ നിന്നുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് അവരുടെ ബന്ധുക്കൾ ആരോ വന്നതാണ്. അപ്പൊ അവരിങ്ങനെ വിളിക്കുന്നുണ്ട്, തൊയ്ബയിലേക്കുള്ള ആളുകൾ എവിടെ, തൊയ്ബയിലേക്കുള്ള ആളുകളാണോ ചോദിക്കുന്നുണ്ട്. ആ മുട്ടിയിട്ടുള്ള വിളി കേട്ടാണ് എഴുന്നേറ്റത്. പെട്ടെന്ന് അത് വാങ്ങി അത് അവിടെ വെച്ച് സാധനങ്ങളൊക്കെ അവിടെ വെച്ച് നമ്മള് ഉറങ്ങാൻ വേണ്ടിയിട്ട് വീണ്ടും ഉറക്കിലേക്ക് പോകാന്ന് കരുതി. പക്ഷെ ആ സമയത്ത് ചെറിയൊരു പ്രശ്നമുണ്ടായി. അതായത് TTR രണ്ടാമത് വന്നപ്പോൾ നമ്മളോട് പറഞ്ഞു, നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഒരു സീറ്റ് കാണിച്ചിട്ട് പറഞ്ഞു, അവിടെയുള്ള ആള് കുറച്ചുകൂടെ ദൂരത്തിനേ വരുവുള്ളൂ, ഈ രാത്രിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഉറങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മള് ഉറങ്ങാൻ വേണ്ടിയിട്ട് അവിടെയെല്ലാം സെറ്റായി നിൽക്കുന്നുണ്ട്. ഈ നമുക്ക് സാധനം കൊണ്ടുവരാൻ തന്ന അവരും നമ്മൾ ഇങ്ങനെ അവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഏതാ നമ്മുടെ കൂടെയുള്ള ഒരാൾ അവിടെ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ അതിനു മുമ്പ് TTR വന്ന് പറഞ്ഞ് നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് അവിടെ ഒരു ബംഗാളിയായ ഒരാൾ വന്നിട്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളും അതുപോലെ നമുക്ക് ഈ സാധനങ്ങൾ കൊണ്ടുവരാൻ വന്ന ആളുകളും നമ്മളെല്ലാവരും കൂടെ അയാളെ വിളിച്ചിട്ട് പോയി നമ്മൾ സീറ്റാണ് പറഞ്ഞപ്പം അയാൾ സമ്മതിക്കുന്നില്ല. കാരണം നമ്മളോട് ടിക്കറ്റ് നമ്പർ ചോദിച്ചു, നമ്മൾ നമ്പറൊക്കെ പറഞ്ഞു, നമ്പറിൽ അത് ഇല്ലല്ലോ, TTR നമ്മളോട് പറഞ്ഞതാണല്ലോ. അയാൾ സമ്മതിക്കുന്നില്ല. അങ്ങനെ ചെറിയ ഒച്ചപ്പാടൊക്കെ ആയപ്പോൾ നമുക്ക് പേടിയായി. കാരണം ആദ്യമായിട്ടല്ലേ കയറിയ, ഫസ്റ്റ് രാത്രി തന്നെ ഒച്ചപ്പാടാകുന്നു, ഏതായാലും വേണ്ട നമ്മൾ അവിടെ കിടന്നോളാന്ന് പറഞ്ഞു നമ്മൾ പോയി. അയാൾ അവിടെ കിടന്നുറങ്ങി. അങ്ങനെ കോഴിക്കോട് നിന്ന് വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ നല്ല ഉറക്കിലേക്കും പോയി. ആദ്യത്തെ രാത്രിയാണ് ഇന്ന് ട്രെയിനിലുള്ള നമ്മുടെ യാത്രയിൽ ആദ്യത്തെ രാത്രിയാണ്. അപ്പോൾ രാത്രിയിൽ കൂടുതലായി ആസ്വദിക്കാനൊന്നുമില്ല. കാരണം ഒരു മണിക്കാണ് കയറുന്നത്, കോഴിക്കോട് എത്തുമ്പോൾ ഏകദേശം 2 മണി ആയിട്ടുണ്ട്. ഇനിയുള്ളത് ചുരുങ്ങിയ സമയം നേരം പുലരാനുള്ളത്, നമുക്ക് ഒന്ന് ഉറങ്ങാം എന്ന് കരുതി. കാരണം രാവിലെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ടാകും. കേരളം വിടുകയാണല്ലോ, കേരളത്തിന് പുറത്തുകാണല്ലോ നമുക്ക് ഒരുപാട് കാണാനൊക്കെ ഉണ്ടാവുക. കേരളം നമ്മൾ ഒരുപാട് കണ്ടതാണല്ലോ. അപ്പൊ ഏതായാലും ഇന്ന് രാത്രി ഇപ്പൊ നമ്മള് നല്ലൊരു ഉറക്കിലേക്ക് പോവാണ്. ശാന്തമായി ഉറങ്ങണം. പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്തവർക്കറിയാം, ഏകദേശം ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്ക് ബോഗികളിലൊക്കെ ലൈറ്റ് ഓഫാകും. പിന്നെ ലൈറ്റ് ഇടുമ്പം ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ലൈറ്റ് ഇടല്ലേ, ഞങ്ങൾക്ക് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം പലരും പല സമയത്ത് ഉറങ്ങുന്ന ആളുകളായിരിക്കും. നേരത്തെ ഉറങ്ങുന്നവരുണ്ടാവും, നേരം വൈകി ഉറങ്ങുന്നവരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ എല്ലാവരും നല്ല ശാന്തമായി ഉറങ്ങാണ്. ഞങ്ങൾക്ക് മാത്രമാണ് ആദ്യമായിട്ട് കയറിയതിന്റെ ആ ഒരു എന്താ പറയാ പേടിയും ആകാംക്ഷയും എല്ലാം ഉള്ളത്. കാരണം 40 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രക്ക് ആദ്യമായിട്ടാണ്, നമ്മൾ 4 ആളുകളും ആദ്യമായിട്ടാണ്. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ സേഫ് ആക്കണം. നമ്മുടെ ഉത്തരവാദിത്തത്തിൽ ബംഗാളിലേക്കുള്ള കുറച്ച് സാധനങ്ങളൂടെ കോഴിക്കോട് നിന്ന് കിട്ടി, അതും സേഫ് ആവണം. അങ്ങനെ എല്ലാം നമ്മുടെ സീറ്റിന്റെ അടിയിലും മറ്റുമൊക്കെ ആക്കി വെച്ച് രാത്രിയിൽ നമ്മളേതായാലും ഉറങ്ങാൻ കിടന്നു. അപ്പൊ ഇനി രാവിലെ കാണാനുള്ളത് കേരളം വിട്ടിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഏതായാലും നമുക്ക് ആ വീഡിയോകൾ കൂടെ നാളെ കാണാം, കേരളത്തിന് പുറത്തുള്ള കാഴ്ചകൾ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങൾ കമന്റായി നിങ്ങൾ അറിയിക്കണം. അതുപോലെ നിങ്ങളും ഇതുപോലെയുള്ള ഏതെങ്കിലും സ്വപ്നയാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമന്റിൽ അറിയിക്കുകയും ചെയ്യാം. അപ്പൊ നാളെ കാണാം. അസ്സലാമു അലൈക്കും.
our new heart.